ഇന്നത്തെ ചോറ് പിന്നെ ഇത് വഴുതനങ്ങ വട്ടത്തിൽ മുറിച്ചിട്ട് മസാലയെല്ലാം തേച്ച് വറുത്ത് എന്നിട്ട് തേങ്ങയും ജീരകവും എല്ലാം അരച്ച ഒരു മോര് കറി, മസാല മോര് കറിയെ. പിന്നെ ഇതാണ് ചേനയും, കായില്ല, ചേനയും കടലയും കൂടെ കൂട്ടുകറി. നല്ലപോലെ വേവിച്ച് തേങ്ങയും ജീരകവും വെളുത്തുള്ളിയും എല്ലാം ഒതുക്കി തേങ്ങ വറുത്തിടും കുരുമുളക് പൊടിയും കൂടെ. പിന്നെ ഇതാണ് മൂടപ്പരവ, ഇത് മുളകിട്ട കറിയാണ്. നല്ല മുളക് ഇച്ചിരി മല്ലിയെല്ലാം കൂടി വഴറ്റി, തക്കാളിയെല്ലാം വഴറ്റി ചേർത്തത്. അപ്പം എല്ലാവരും ഇങ്ങനെ ഊണ് കഴിക്കാൻ എപ്പോഴും വിളിക്കുന്ന പോലെ വിളിക്കുക. താല്പര്യമുള്ളവർ വരിക, എന്ന് ചോറുണ്ടാവും. ഓക്കെ. അപ്പം മീനും കൂട്ടുകറി എല്ലാം കൂട്ടി നല്ല രസമുണ്ട്. മീൻ പറ്റിച്ചിട്ട് നല്ല മുളകും എരിവും